ഇനിയിപ്പോൾ നമ്മോടൊപ്പം മുൻ കോൺഗ്രസ് നേതാവ് എ വി ഗോപിനാഥ് ചേരുകയാണ്. ശ്രീ എ വി ഗോപിനാഥ്, ടി സരിൻ ഇപ്പോൾ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇടത് സ്വതന്ത്രനായി പി സരിൻ മത്സരിക്കും എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ. താങ്കളുടെ നേതൃത്വത്തിലാണ് ചർച്ചകൾ നടന്നതെന്ന് പറയപ്പെടുന്നു, അങ്ങനെയാണോ? ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഞാന് സരിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോ അല്ലെങ്കിൽ അതൊക്കെ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഭ്യന്തര വിഷയങ്ങളാണ്. എനിക്കത് നടപടേണ്ട കാര്യങ്ങളില്ല. സരിന് ഞാനും കൂടി ഇരുന്ന് സംസാരിച്ച് ഞാൻ അവർക്ക് ആളുണ്ടാക്കി കൊടുക്കുക, അതൊന്നും അതൊക്കെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന ചില വാർത്തകൾ, എനിക്കതിനൊന്നും ബന്ധങ്ങളില്ല. എ കെ ബാലൻ ഉൾപ്പെടെയുള്ള ആളുകൾ താങ്കളെ സമീപിച്ചിരുന്നോ ഇത്തരം കാര്യങ്ങൾക്കായി? ബാലന്റെ ഒരു സുഹൃത്താണ്. 15 ദിവസമായി അദ്ദേഹത്തിനെ കണ്ടിട്ട് ഞാൻ. കാരണം എല്ലാം അവരെ പാർട്ടി യോഗങ്ങളാണ്. പിന്നെ എങ്ങനെ, എന്താ ഈ പറയുന്നതിന് അർത്ഥമുള്ളത്? ഞാനും ബാലനും കൂടി സരിന്റെ സ്ഥാനാർത്ഥിത്തെ കുറിച്ച് സംസാരിച്ചിട്ടേയില്ല. സരിനുമായി ബന്ധപ്പെട്ടിരുന്നോ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ പ്രഖ്യാപനത്തിന് ശേഷം? സരിന് എന്റെ വീട്ടിന്റെ മുന്നിൽ കൂടിയാണ് സരിന്റെ യാത്ര. തെരുവിലാമരിൽ നിന്ന് പാലക്കാട് പോകണമെങ്കിൽ അദ്ദേഹം എന്റെ മുമ്പിൽ കൂടിയ പോവുക. അങ്ങനെ ബന്ധപ്പെട്ടൊന്നല്ലാണ്ട് ഈ തെരഞ്ഞെടുപ്പ്, പാലക്കാട്ടിലെ തെരഞ്ഞെടുപ്പ് വിഷയം വന്നതിന് ശേഷം ഞാൻ അതിലൊന്നും ബന്ധപ്പെടുകയോ അതുമായി ചർച്ച നടത്തുകയോ ചെയ്തിട്ടില്ല. പിന്നെ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് ഒരാളെ പ്രഖ്യാപിച്ചാൽ കോൺഗ്രസുകാർക്ക് മുഴുവൻ അത് ചെയ്യണമല്ലോ. സി പി എം ചെയ്യണമല്ലോ. ആരെവിടെ കൂടെ നിൽക്കണം എന്നുള്ളതൊക്കെ അവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അതൊന്നും എന്നെ പോലുള്ള ഒരു രാഷ്ട്രീയം ഇല്ലാത്ത എനിക്ക് അതിനൊന്നും അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അതിന്റെ ഇടയിൽ നിൽക്കേണ്ട വസ്തുത എനിക്കില്ല. പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്ന നിലയിൽ, കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ഇപ്പോൾ സരിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് ഏത് വിധത്തിലായിരിക്കും തിരിച്ചടി ഉണ്ടാവുക? പി വി അൻവർ ഉൾപ്പെടെ അവിടെ സ്വതന്ത്രനായി മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന സൂചനകളും പുറത്തേക്ക് വരികയാണ്. എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തെ? അതൊന്നും ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പലരും വരും. എത്ര സ്വതന്ത്രന്മാർ വരാറുണ്ട്. രാഷ്ട്രീയപരമായി ശക്തിയുള്ള ഒരു കക്ഷി ജയിക്കുക എന്നതിൽ കവിഞ്ഞ് അതൊന്നും എല്ലാവരുടെയും സ്ഥാനാർത്ഥിത്വവും എല്ലാവരുടെ വിഷയങ്ങളും തീർന്നിട്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുമോ? കഴിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി പഴയ കാലങ്ങളെ പോലെയല്ല. പാർലമെന്റ് നിലപാട്, അസംബ്ലിക്ക് പോയ നിലപാട്, പഞ്ചായത്തിന് തലവെടുക്കുന്നൊരു കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ ഈ സ്ഥാനാർത്ഥികൾ വരുന്നൊരു വിഷയമേ അല്ല കക്ഷികൾക്ക് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഡോക്ടർ, പി സരിൻ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആവുകയാണെങ്കിൽ എത്രത്തോളം ജയസാധ്യതയുണ്ട്? അതങ്ങനെ ഇപ്പൊ പ്രവചിക്കാൻ കഴിയില്ല കേട്ടോ. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിലേക്ക് കടക്കുന്നല്ലേ ഉള്ളൂ. നോമിനേഷൻ കഴിഞ്ഞൊരു 4-5 ദിവസങ്ങൾ കഴിയുമ്പോൾ മാത്രമേ നമുക്ക് അതിനെ കുറിച്ച് വിലയിരുത്താൻ കഴിയുള്ളൂ. ഓക്കെ, എ വി ഗോപിനാഥ് മുൻ കോൺഗ്രസ് നേതാവാണ് നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത്. എ വി ഗോപിനാഥ്, എ കെ ബാലൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചർച്ചകൾ നടന്നതെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അത്തരം പ്രചരിക്കുന്ന വാർത്തകൾ അവാസ്തവമാണ്, തള്ളിക്കളയുകയാണ് ഇപ്പോൾ എ വി ഗോപിനാഥ് ചെയ്യുന്നത്.